മെറൂൺ കളർ പട്ടുപാവാടയിൽ അതിസുന്ദരിയായി റിമി ടോമി. മലയാളി പ്രേക്ഷകരുടെ പ്രിയ ഗായികയാണ് റിമി. മനോഹരമായ അവതരണം കൊണ്ടും ആലാപന ശൈലി കൊണ്ടും മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന താരമാണ് റിമി ടോമി. ലാൽ ജോസ് സംവിധാനം ചെയ്ത മീശ മാധവൻ എന്ന ചിത്രത്തിലൂടെയാണ് റിമി ടോമി ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് കടന്നു വന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ സജീവ സാന്നിധ്യമാണ്. തൻ്റെ വർക്കൗട്ട് ചിത്രങ്ങളും വിശേഷങ്ങളുമൊക്കെ റിമി ടോമി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമായിരുന്നു റിമിയുടെ മേക്ക് ഓവർ. ശരീരഭാരം കുറച്ച് അതീവ സുന്ദരിയായിട്ടാണ് റിമി ഇപ്പോഴുള്ളത്. ഇഷ്ടഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയാണ് ശരീരഭാരം കുറച്ചത്. ഭാരം കുറഞ്ഞതോടെ സന്തോഷവും സംതൃപ്തിയും വർദ്ധിച്ചുവെന്നും ഏത് വസ്ത്രവും ധരിക്കാമെന്ന ആത്മവിശ്വാസമുണ്ടായി എന്നും റിമി പറഞ്ഞിരുന്നു. തൻ്റെ ശരീര ഫിറ്റ്നസിൻ്റെ കാര്യത്തിൽ ഒട്ടും പുറകോട്ടല്ല റിമി. വർക്കൗട്ടും ഡയറ്റ് വിശേഷങ്ങളും എല്ലാം തന്നെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാറുണ്ട്. ജിമ്മിൽ നിന്ന് വർക്കൗട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു. അതെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴാണ് മെറൂൺ പട്ടുപാവാടയിൽ അതിസുന്ദരിയായി റിമി ടോമി എത്തിയത്. ഈ ചിത്രങ്ങളും റിമി ടോമി ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്.